IVF പ്രക്രിയയിൽ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ തൊണ്ട കുത്തിയുള്ള ഒരു ചുമയും അത് കാരണം ഇനി പ്രഗ്നൻസി പിടിക്കാതെ പോകുമോ അബോർഷനാകുമോ എന്നുള്ള ടെൻഷനിൽ ഒത്തിരി പേര് നമ്മളോട് വന്ന് ചോദിക്കാറുണ്ട്. ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, അതിനുള്ള പ്രതിവിധികളും നോക്കാം. ആദ്യമായിട്ട് കാരണങ്ങൾ പറയുവാണെങ്കിൽ സാധാരണയായിട്ട് നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നത് നോർമലായിട്ട് അനസ്തീസിയ ഒന്നും ഇല്ലാതെയാണ്. എന്നാലും വളരെ ചുരുക്കം പേർക്ക് അനസ്തീസിയ വേണ്ടി വരാറുണ്ട്. ജനറൽ അനസ്തീസിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ ശ്വാസം അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ തൊണ്ടയിൽ കൂടെ ചെറിയൊരു കോയിലിടും. അതിൻ്റെ ഇറിറ്റേഷൻ കാരണം തൊണ്ട കുത്തിയുള്ള ഒരു ചുമ ചിലപ്പോൾ 2 ദിവസം വന്ന് കാണാറുണ്ട്. ഇതല്ലാതെ തന്നെയും നമുക്കിപ്പോൾ ട്രാൻസ്ഫർ കഴിയുമ്പോൾ അറിയാം നമുക്ക് നല്ല സ്ട്രെസ്സായിരിക്കും. ഈ സ്ട്രെസ്സ് കാരണം തൊണ്ട കുത്തിയുള്ളൊരു ചുമ 1-2 ദിവസം ആ സ്ട്രെസ്സ് വരുന്ന സമയത്തൊക്കെ ഒരു തൊണ്ട കുത്തിയുള്ള ചുമ വന്ന് കാണാറുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ഹോർമോണുകൾ, നമ്മൾ പ്രഗ്നൻസി അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോണുകൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചിലപ്പോൾ തൊണ്ടയിൽ വരൾച്ച ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. ഈ വരൾച്ച കാരണം പ്രത്യേകിച്ചും രാത്രി സമയത്ത് തൊണ്ട ഇറിറ്റേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചുമ, കണ്ടിന്യൂസ് നിർത്താതെയുള്ള തൊണ്ട ഇറിറ്റേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചുമ പലരിലും കണ്ടുവരാറുണ്ട്. ഇതല്ലാതെ തന്നെയും ചിലരിൽ മ്യൂക്കസ് പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. ഈ ഈസ്ട്രജൻ ഹോർമോണുകളുടെ ഒക്കെ എഫക്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ മ്യൂക്കസ് പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ കഫം പോലെ കൂടുതലായിട്ട് ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് വന്ന് തൊണ്ടയെ ഇറിറ്റേറ്റ് ചെയ്തിട്ടും ചിലപ്പോൾ കുത്തി ചുമ വരാം. അപ്പം നമുക്ക് തൊണ്ടയിൽ നമുക്കൊരു ഫീൽ ചെയ്യും, ആ ഒരു കഫം വരുന്ന ഒരു ഫീലൊക്കെ വന്ന് കാണാറുണ്ട്. ഇനി ഈ മെഡിസിൻസിൻ്റെ ഒക്കെ എഫക്റ്റൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് ആസിഡ് റിഫ്ലക്സ് കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആമാശയത്തിൽ നിന്നുള്ള അസിഡിക് ആയിട്ടുള്ള ദ്രവങ്ങൾ മേലേക്ക് കയറി വന്നിട്ട് തൊണ്ടയെ ഇറിറ്റേറ്റ് ചെയ്ത് അതും ഒരു ഇറിറ്റൻ കോഫ് പലരിലും ഉണ്ടാക്കാറുണ്ട്.